എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇവിടെ 2 ദിവസമായിട്ട് തകർത്ത് സ്നോ പെയ്തുകൊണ്ടിരുന്നതാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം വന്ന ഒരു സ്നോ ആണ് ഇത്. അടുപ്പിച്ച് പെയ്തുകൊണ്ടിരുന്നാണ്. ഇപ്പം ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വെള്ളപ്പൊക്കമൊക്കെ കഴിയുമ്പോഴത്തേന് അല്ലെങ്കിൽ പ്രളയമൊക്കെ കഴിയുമ്പോഴത്തേന് എന്തായിരിക്കും അവസ്ഥ? ഫുള്ള് വെള്ളമൊക്കെ കയറി നാശകോശമായിട്ടൊക്കെ ഇരിക്കും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മഞ്ഞിൻ്റെ അവസ്ഥയായിരിക്കും. അപ്പം ഇതിൻ്റെ അകത്തുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയായിരിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് എത്രത്തോളം സ്നോ ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് കേട്ടോ. വാതിൽ മുതലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നടക്കാൻ കൂടി പറ്റില്ല, അത്രയ്ക്ക് സ്നോ ആണ്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ വാതിലിൻ്റെ അടുത്ത് വരെ ഫുള്ള് സ്നോ ആയിരുന്നു. ഈ ഒരു പാത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഒരു ഹൈറ്റ് കണ്ടോ, ഒരുപാട് ഹൈറ്റിലാണ്. ഇത് ഫുള്ള് സ്നോ ആണ്. അതായത് ഞാൻ നിങ്ങൾക്ക് സൈഡിൽ പിക്ചർ കാണിക്കാം. വേറെ കുറേ സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്നോ ആയിട്ട് നമ്മുടെ മറ്റേ വെള്ളമൊക്കെ, നമ്മുടെ നാട്ടിൽ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോഴത്തേന് വെള്ളം ഒലിച്ച് വീടിനുള്ളിലേക്ക് കയറില്ലേ, അതേമാതിരി മഞ്ഞ് ഫുള്ള് വീടിനുള്ളിലേക്ക് കയറി. ഞാൻ സൈഡിൽ നിങ്ങളെ പിക്ചർ കാണിക്കാം. ഇതിനിയും ഭയങ്കര അവസ്ഥയാണ്. ഈ സാധനം ഇനിയും ഉരുകണമെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി വേഗത്തിൽ ഉരുകും. പക്ഷേ വെയിൽ വരുമ്പോഴത്തേന് കുറച്ച് സാവകാശത്തിൽ ഉരുകത്തുള്ളൂ. ഇത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് സ്നോ വീഴുന്നതെന്നാണ് പറയുന്നത് ഇവിടെ ഉള്ളവർ. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എത്രത്തോളം ഹൈറ്റിലാണ് സ്നോ വന്നിട്ടുള്ളത്. എൻ്റെ കാല് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും ആ ഒരു ഹൈറ്റിൻ്റെ ഡിഫറൻസ്. പിന്നെ ഇത് എക്സാക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, കാരണം സ്ലോപ്പ് സ്ഥലത്താണ് ഞാനിപ്പോൾ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. പിന്നെ കേബ്രിട്ടൺ റീജിയനിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കൂടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടത്തേനെക്കാട്ടിലും ഒരുപാട് സ്നോയുടെ എമൗണ്ട് കൂടിയിട്ടുണ്ടായിരുന്നു. പല സ്ഥലത്ത് പല രീതിയിലാണ് അക്യുമുലേറ്റ് ചെയ്ത് നിൽക്കുന്നത് ആ ഒരു സ്ഥലത്തിൻ്റെ. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ അവസ്ഥ ഇതാണ് കേട്ടോ, എല്ലായിടത്തും ഇതാണ്. ഇനിയിപ്പോൾ റോഡിലൊക്കെ ഉള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് വന്ന് മഞ്ഞ് മാറ്റുന്നുണ്ട്. പക്ഷേ നമ്മളുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്, ഇത് തന്നെ അലിഞ്ഞു പോകും. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് കാറ് മാറ്റുന്നത്, നമ്മൾ നടക്കുന്നതൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ മാറ്റേണ്ടി വരും. ഇത് പിന്നെ ബാക്ക് സൈഡ് ആയതുകൊണ്ടിട്ട് നമ്മളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇത് കണ്ടോ, എല്ലായിടത്തും ഭയങ്കര മഞ്ഞായിട്ടിരിക്കുവാണ്. മുകളിലേക്ക് പോയിട്ട് കാണിക്കുകയാണ് കേട്ടോ എത്ര ഹൈറ്റ് ഉണ്ടെന്ന്. പക്ഷേ സത്യത്തിലുണ്ടല്ലോ, നമ്മൾ കാല് വെക്കുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് താന്ന് പോവുകയാണ്. നമ്മൾ മറ്റേ നമ്മുടെ ബീച്ചിലൊക്കെ പോകുമ്പോഴത്തേന് മണലിലേക്ക് നമ്മൾ കാല് വെക്കുമ്പോഴത്തേന് എങ്ങനെയാണോ അതേ ഒരു ഫീലിങ്സ് ആണ് ഉണ്ടാകുന്നത് കേട്ടോ. കുറച്ച് നേരം നമ്മളിങ്ങനെ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കും, പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് കാല് തന്നെ താഴത്തേക്ക് പോകും. ആ ഒരു ഫീലിങ്സ് ആണ് വരുന്നത് കേട്ടോ. ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഒരുപാട് സ്നോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്നിരുന്നാലും ഞാൻ ചുമ്മാ എടുത്ത് നോക്കിയതാണ്. ഞാനിപ്പോൾ ധൈര്യമായിട്ട് ഗ്ലൗസ് ഇടാതെ പുറത്ത് ഇറങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ തൊട്ടടുത്തല്ലേ, അപ്പോൾ നമുക്ക് ഒരുപാട് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വീടിനുള്ളിലേക്ക് കയറാം. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഗ്ലൗസ് ഒന്നും ഇടാതെ നമുക്ക് പുറത്തേക്ക് പോകാൻ കൂടി പറ്റത്തില്ല, അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ. എനിക്ക് കൈ നല്ലവണ്ണം തണുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഞാനുണ്ടല്ലോ റൗണ്ട് ആക്കിയതിന് ശേഷം ഭയങ്കര ഹാർഡായി കേട്ടോ. ഇത് പെട്ടെന്ന് അത് മുറിക്കാൻ കൂടി എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ ഒരു ധൈര്യത്തിലാണ് ഗ്ലൗസ് ഇടാതെ പെട്ടെന്ന് ഇറങ്ങിയത്. 2 ദിവസമായിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടില്ല, 2-3 ദിവസമായിട്ട്. ഇത് 3 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്നോ ആണ് പെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പറയുന്നതെന്ന് പറഞ്ഞാൽ കുറേ വർഷത്തിന് മുമ്പെയാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സ്നോ വീഴുമെങ്കിലും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സ്നോ വീണുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ മഴ പെയ്യൂലേ കണ്ടിന്യൂസ് ആയിട്ട്, അപ്പോൾ അങ്ങനെയാണ് ആ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്ത് ഇപ്പോൾ കുറേ ദിവസം മഴ പെയ്ത് കഴിയുമ്പോഴത്തേന് എന്തായിരിക്കും, ഫുള്ള് വെള്ളപ്പൊക്കമായിരിക്കും. അത് നമുക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ അതേമാതിരിയാണ് ഇവിടെ സ്നോ കഴിഞ്ഞ് 2 ദിവസമായിട്ട് 3 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്നോ പെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. ഈ കുറേ വർഷത്തിന് മുമ്പ് റിപ്പോർട്ട് ചെയ്ത് അത്രയും സെൻറ്റിമീറ്റർ സ്കെയിലാണ് ഇവിടെ ഇപ്പോൾ സ്നോ വീണുകൊണ്ടിരിക്കുന്നത്. നല്ല ഹൈറ്റിലുണ്ട് കേട്ടോ, ഞാൻ നിങ്ങളെ ഓൾറെഡി കാണിച്ചില്ല, അത്രത്തോളം ഹൈറ്റിലുണ്ട്. ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇപ്പം സിഡ്നി കുറച്ചും കൂടി കേബ്രിട്ടൺ റീജിയനിലൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് സ്നോ പെയ്യും. നമുക്ക് നിൽക്കാൻ കൂടി പറ്റത്തില്ല, കാരണം സ്നോ ആയതുകൊണ്ട് താന്ന് പോവുകയാണ്. കാരണം ഗ്രൗണ്ടിൽ നിന്ന് ഒരുപാട് ഹൈറ്റിലേക്ക് സ്നോ വന്നിട്ടുണ്ട്. അപ്പോൾ കാറൊക്കെ മൂടുന്ന അവസരം ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം പിക്ചേഴ്സ്. കാറൊക്കെ മൂടുന്ന ആ ഒരു ലെവലിലേക്ക് ചിലയിടത്ത് സ്നോ ഒക്കെ വീണിട്ടുണ്ട്. അപ്പം ഇതിപ്പം എമർജൻസി അലേർട്ടൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ബസ്സൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ മഴ പെയ്യുമ്പോഴത്തേന് ലീവ് പ്രഖ്യാപിക്കില്ലേ, അതേമാതിരി ഇവിടെ എല്ലായിടവും ക്ലോസ് ആയിരുന്നു.
അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ ഒരു സ്നോ സമയത്ത് ഉണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വിൻ്ററിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇതിപ്പം കുറേ നാളുകൾക്ക് ശേഷം ഭയങ്കരമായിട്ട് കൂടിയതാണ്. അപ്പോൾ ഞാനിത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി എനിക്ക്. അതുകൊണ്ടിട്ടാണ് ഞാനിത് വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ പുറത്തിറങ്ങില്ലായിരുന്നു കേട്ടോ. വെറുതെ എന്നാത്തിനാ. ഇതിപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ടെമ്പറേച്ചർ നല്ല കൂടുതലായിരുന്നു, ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ ഇത് നമുക്ക് മാറ്റാനൊന്നും പറ്റത്തില്ല. ഞാൻ നേരത്തെ നിങ്ങളുടെ പറഞ്ഞില്ല, നമ്മളിപ്പം കാറൊക്കെ എടുക്കുന്നുണ്ട്. റോഡ് ഓൾറെഡി ഗവൺമെൻറ് മുനിസിപ്പാലിറ്റി എന്നൊക്കെ വരുമ്പോഴത്തേന് ഞാൻ റോഡിൻ്റെ കാര്യം ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ. റോഡിലെയൊക്കെ ആണെങ്കിലും മഞ്ഞ് മാറ്റും, കാരണം വണ്ടിയൊക്കെ പോകേണ്ടതുകൊണ്ട് മഞ്ഞ് മാറ്റും. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ കാറിൻ്റെ ഒക്കെ ആണെങ്കിൽ നമുക്ക് മഞ്ഞ് മാറ്റിയേ വരത്തില്ല, എങ്കിലേ നമുക്ക് കാർ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. പിന്നെ നമ്മൾ നടക്കുന്ന പാത ഞാൻ ഓൾറെഡി നിങ്ങളെ കാണിച്ചു, നമ്മൾ ക്ലീൻ ചെയ്തു. ഇവിടെ ഒന്നും ക്ലീൻ ചെയ്യാനൊന്നും പറ്റത്തില്ല, ഇതിപ്പോൾ ഓൾറെഡി പോവുകയാണ്. പിന്നെ വേറെ ഒരു എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിപ്പോൾ നല്ല ഭംഗിയാണ്. അതായത് നല്ല, ഇത് നിങ്ങളെ കാണിച്ചു തരാവേ. നല്ല പൊടിഞ്ഞല്ലേ ഇരിക്കും. ഗ്ലൗസ് ഇടാത്തത് കൊണ്ടിട്ട് എനിക്ക് നല്ല തണുപ്പുണ്ട് കേട്ടോ. അല്ലേ, ഇങ്ങനെ പൊടിഞ്ഞല്ലേ ഇരിക്കണത്. ഇതിപ്പം 2 ദിവസം അടുപ്പിച്ച് പെയ്തത് കൊണ്ടിട്ടാണ് കുറച്ചും കൂടി. ഇതിപ്പം ഇന്നലെ പെയ്തതാണ് ഈ പൊടിയായിട്ട് വരുന്നത്. ഇതിന് അടിയിലത്തെ ഒരു ലെയറുണ്ട്. അടിയിലത്തെ ലെയർ എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പത്തെ ദിവസം പെയ്തതാണ്. അപ്പോൾ അത് ഭയങ്കര കട്ടിയായിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് പുതിയത് വീണ് കഴിയുന്നത് കൊണ്ടാണ് ഇത് ഭയങ്കര സോഫ്റ്റായിട്ട് തോന്നുന്നത്, ഭയങ്കര പൊടിയായിട്ട് തോന്നുന്നത്. ഇനിയിപ്പോൾ ഇത് 2 ദിവസം കഴിയുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് കട്ടിയാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ നടക്കാനൊന്നും പറ്റത്തില്ല. ഇതിപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കാല് വെച്ച് പോകാം. മറ്റേ ഒരുമാതിരി നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോഴത്തേനും നമ്മൾ മണലിൻ്റെ അകത്ത് നമ്മൾ കുഴിഞ്ഞു പോകില്ലേ, അത് എക്സാക്റ്റ് അതേ ഒരു ഫീലിങ്സാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കണ്ടോ, എക്സാക്റ്റ് അതേ ഒരു ഫീലിങ്സാണ് ഉള്ളത്. അവിടെ ഇങ്ങനെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ആൾക്കാരൊക്കെ സ്നോയൊക്കെ മാറ്റുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എല്ലായിടവും ക്ലോസ് ആയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടിട്ടാണ് ഇന്ന് എല്ലാവരും മഞ്ഞൊക്കെ ഒന്ന് കുറഞ്ഞപ്പോഴത്തേനും, കാരണം കണ്ടിന്യൂസ് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ഇതിപ്പോൾ ഇന്നത്തേക്ക് കുഴപ്പമില്ല, ഇന്നത്തേക്ക് ഓക്കെ ഫൈൻ, ഭയങ്കര സോഫ്റ്റ് ആകുന്നതുകൊണ്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി. ഇതിപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേനാണ് ഭയങ്കരമായിട്ട് ഹാർഡാവുന്നത്. അപ്പോഴത്തേണ് ഈ ബ്ലാക്ക് ഐസിൻ്റെ ഫോർമേഷനൊക്കെ വരുന്നത്, ഭയങ്കര ഹാർഡാവും. നമുക്ക് നടക്കുമ്പോഴത്തേനും ഭയങ്കര സ്ലിപ്പറി ആയിരിക്കും. ഇപ്പം നമുക്ക് നല്ല ഈസി ആയിട്ട് മഞ്ഞിൻ്റെ അകത്ത് പോകാം. പക്ഷെ നിങ്ങൾ കാണുമ്പോഴത്തേനും നല്ല ഭംഗിയില്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മഴ പെയ്ത് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഒലിച്ചൊക്കെ പോകും, അത്രത്തോളം ഒരു ഭംഗി വരത്തില്ല. പക്ഷേ ഇതിപ്പോൾ ഒലിച്ചെങ്ങും പോകാത്തതുകൊണ്ട് അവിടെ തന്നെ അക്യുമുലേറ്റ് ചെയ്തിരിക്കും. അതുകൊണ്ടിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ കുറേ കുട്ടികളൊക്കെ കളിക്കും ഇതിൻ്റെ അകത്ത്, ഇങ്ങനെ സ്ലോപ്പിൻ്റെ അകത്ത് ഇങ്ങനെ മഞ്ഞ് കിടക്കുമ്പോഴത്തേന് അങ്ങനെ സ്ലൈഡ് ചെയ്തിട്ട് വരുമ്പോഴത്തേന് ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ മഞ്ഞ് സമയത്ത് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നെല്ലാവരും ഭയങ്കര തിരക്കായിരിക്കും, കാരണം മഞ്ഞ് മാറ്റേണ്ട ഇതിലും എല്ലാം ഇതുകൊണ്ട് ഭയങ്കരമായിട്ട്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നില്ലേ? ഭയങ്കര കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ മുകളിലൊക്കെ കണ്ടില്ലേ. അപ്പം ഞാനിന്ന് പുറത്തിറങ്ങണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എല്ലാവരും ഭയങ്കര കാറ്റ് കേട്ടോ. എല്ലാവരും പറഞ്ഞു ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു സ്നോ കണ്ടിന്യൂസ് ആയിട്ട് വീണ് ഇത്രത്തോളം ഹൈറ്റിൽ സ്നോ വരുന്നത്. അപ്പോൾ അത് ഞാൻ എന്തായാലും നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ എന്താ, എല്ലാവരും ഇതൊക്കെ മാറ്റിയിട്ട്, കാരണം ബാക്ക് സൈഡിലുള്ളതൊന്നും ആരും ഒന്നും മാറ്റി തോന്നില്ല കേട്ടോ, കാരണം നല്ല ഇടങ്ങേറാണ്. നമ്മൾ സ്നോ പെയ്യണുണ്ട്, സ്നോ പെയ്തതല്ല, ഇപ്പോൾ കാറ്റടിച്ചപ്പോഴത്തേന് ഈ പിന്നെ നമ്മുടെ മരത്തിലൊക്കെ തങ്ങി നിന്ന സാധനം വീണതാണ്. നമ്മൾ പണ്ട് കുളു മണാലിയിലൊക്കെ നമ്മൾ മഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് പോകില്ലേ, അവിടെ പോയി നമ്മൾ സ്ലൈഡ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു ഇതില്ലേ. അപ്പോൾ നമ്മൾ ഇത്രയും സ്കെയിലിൽ, ഞാനിവിടെ വന്നതിന് ശേഷം ആദ്യമാണ് കേട്ടോ ഇത്രയും ഹൈറ്റിൽ സ്നോ പെയ്യണതും ഇത്ര അലേർട്ടൊക്കെ പ്രഖ്യാപിക്കുന്നതും. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ മഴയൊക്കെ പെയ്യുമ്പോഴത്തേന് നമ്മുടെ കളക്ടറൊക്കെ അപ്പോൾ തന്നെ പറയൂലേ, സ്കൂളില്ല, ഇതേമാതിരി കുട്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഭയങ്കര പ്രശ്നമൊക്കെ. അതേമാതിരി തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇവിടുത്തെ സ്കൂളുകളൊക്കെ ലീവായിരുന്നു, കോളേജുകളൊക്കെ ലീവായിരുന്നു, പിന്നെ ബാങ്കുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ലീവായിരുന്നു. കാരണം ഇത് മാറ്റം തോറും ഈ സാധനം വന്ന് വീണുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അതുകൊണ്ടിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ലീവൊക്കെ കൊടുത്തത്. ഒക്കെ പാർക്കിലൊക്കെ പോയി നിങ്ങളെ കാണിക്കണമെന്നുണ്ട്, പക്ഷേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, നല്ല ഹൈറ്റിൽ സ്നോ ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് നടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതായത് ഒരു സ്ഥലത്ത് ചവിട്ടിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് ചവിട്ടുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റത്തില്ല അവിടെ
അത്രയും ഹൈറ്റാണോ, താഴെ തന്നെ നമ്മുടെ കാലെത്തുന്നുണ്ടോ, അപ്പോൾ ചിലപ്പോൾ സ്ലിപ്പറി ആവാനൊക്കെ സാധ്യതയുണ്ട്. വെറുതെ നമ്മൾ റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വീടിൻ്റെ ജസ്റ്റ് ബാക്ക് സൈഡ് മാത്രം കാണിച്ചു തന്നത്. നിങ്ങൾക്ക് വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് നോക്ക് നിങ്ങൾ, ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നെ അല്ലേ. ഇത് ഏത് ആംഗിളാണെന്ന് എനിക്കറിയില്ല, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇത്രത്തോളം ആണ് വീഡിയോയുടെ ഒരിതുള്ള. നിങ്ങൾക്ക് നിങ്ങൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ് കാണുന്നില്ലേ, ഈ ഒരു ഗ്ലാസ് പാർട്ട് കണ്ടോ, ഇത് നമ്മളുടെ വിൻഡോ ആണ്, നമ്മുടെ ബെഡ്റൂമിൻ്റെ വിൻഡോ ആണ്. ഞങ്ങൾ തന്നെ വീടിന് നമ്മളൊരു ലോവർ ലെവലിലാണ് താമസിക്കുന്നത്, ബേസ്മെൻ്റ് അല്ല, ലോവർ ലെവൽ. അപ്പം അതാണ് വിൻഡോ. അപ്പം അത്രത്തോളം ഹൈറ്റിൽ മൂടിയിട്ടുണ്ട് മഞ്ഞ്. പിന്നെ നിങ്ങൾ ജസ്റ്റ് അതൊരു ഹൈറ്റിൻ്റെ ലെവൽ കാണിച്ചു. പിന്നെ ഇത് സ്ലോപ്പും കൂടിയാണ് കേട്ടോ, സ്ലോപ്പും കൂടി ആയതുകൊണ്ടിട്ട് കുറച്ചും കൂടി നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. ഇതൊക്കെ ബ്ലൂബെറീസ് ആണ് കേട്ടോ, ഫുള്ള് കണ്ടോ, അതിൻ്റെ അത്രയും ഒരു ഹൈറ്റിൽ ഫുള്ള് മഞ്ഞയ്ക്ക് ഹൈറ്റ് കണ്ടോ, അവിടെ ഫുള്ള് ഇവിടെ നമ്മൾ വൃത്തിയാക്കി ചാടി കടന്ന് വേണം നമ്മൾ പോകുന്നത്.